പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് ഒരു ആംഗിൾ ഗ്രൈൻഡറിനെ കുറിച്ചാണ്. ഹിറ്റാച്ചി PDA 100M എന്ന് പറഞ്ഞ് നമ്മുടെ മാർക്കറ്റിൽ ഇറങ്ങിക്കൊണ്ടിരുന്ന ആംഗിൾ ഗ്രൈൻഡർ ഇപ്പോൾ ഹൈക്കോക്കി PDA 100M എന്നും പറഞ്ഞാണ് ഇറങ്ങുന്നത്. ഇത് ഇലക്ട്രീഷ്യന്മാർക്കൊക്കെ ഏറെ ഉപകാരപ്രദമായ ഒരു ആംഗിൾ ഗ്രൈൻഡറാണ്. ഈ ആംഗിൾ ഗ്രൈൻഡർ നമുക്ക് ഫിറ്റ് ചെയ്തൊക്കെ കട്ട് ചെയ്യാനായിട്ട് ഏറ്റവും അനുയോജ്യമായ ഒരു ആംഗിൾ ഗ്രൈൻഡറാണ്. ഇതൊരു അൺബോക്സിങ് വീഡിയോ ഒന്നുമല്ല, ഇത് ഇലക്ട്രീഷ്യന്മാർക്ക് ഏറെ ഉപകാരപ്രദമായ ഒരു ആംഗിൾ ഗ്രൈൻഡർ ആയതുകൊണ്ട് ജസ്റ്റ് ഒന്ന് കാണിച്ചെന്നേ ഉള്ളൂ. സാധാരണ ഇലക്ട്രിക്കൽ വർക്കിനൊക്കെ ഫിറ്റിയൊക്കെ കട്ട് ചെയ്യാൻ ഉപയോഗിക്കുന്ന 4-inch ആംഗിൾ ഗ്രൈൻഡർ പെട്ടെന്ന് അതിൻ്റെ ആർമേച്ചറൊക്കെ കത്തിപ്പോകാൻ സാധ്യത കൂടുതലാണ്. പക്ഷേ ഇതിനെ സംബന്ധിച്ചിടത്തോളം ഇതിൻ്റെ ആർമേച്ചറിന് അങ്ങനെ പെട്ടെന്ന് കംപ്ലൈൻറ്റ് വരാൻ സാധ്യത വളരെ കുറവാണ്. അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് പരിചയപ്പെടുത്തിയെന്നേ ഉള്ളൂ. സാധാരണ എല്ലാ ഗ്രൈൻഡറിനും വരാറുള്ളത് പോലെ തന്നെ ഇതിനും ഒരു സേഫ്റ്റി ഗാർഡ്, അതുപോലെ തന്നെ ഒരു ഹാൻഡില്, അതുപോലെ തന്നെ ഇതിൻ്റെ ബ്ലേഡ് അഴിക്കുന്ന ഒരു സ്പാനർ, ഇതെല്ലാം ഇതിനും അതുപോലെ തന്നെ അല്ല, ഇതിന് വേറെ അഡീഷണൽ ആയിട്ടൊന്നും വരുന്നില്ല. ഇതിൻ്റെ ബ്ലേഡ് അഴിക്കുന്ന സ്പാനറാണ്. ഇതാണ് ഇതിൻ്റെ ഹാൻഡില്. സാധാരണ എല്ലാ മെഷീനും വരാറുള്ളത് പോലെ ഹാൻഡിലും സേഫ്റ്റി ഗാർഡും സ്പാനറും മാത്രമേ ഈ മെഷീൻ്റെയും കൂടെ നമുക്ക് കിട്ടുന്നുള്ളൂ. ഇതാണ് ഇതിൻ്റെ സേഫ്റ്റി ഗാർഡ്. ഇത് 2 സ്ക്രൂ മാത്രമേ ഉള്ളൂ ഇതിൻ്റെ ലോക്കിംഗ് സിസ്റ്റം. ഈ 2 സ്ക്രൂ ടൈറ്റ് ചെയ്ത് നമുക്കിത് വളരെ എളുപ്പം സെറ്റ് ചെയ്യാവുന്നതാണ്. ഇതതിൻ്റെ ഇൻസ്ട്രക്ഷൻ മാനുവൽ, വാറണ്ടി കാർഡ്, അല്ലാതെ വേറെ ഒന്നും അഡീഷണൽ ആയിട്ട് ഇതിൻ്റെ കൂടെ വേറെ ഒന്നും വരുന്നില്ല. ഇനി ഇതിൻ്റെ റണ്ണിങ്ങും കാര്യങ്ങളും ഒക്കെ നമുക്കൊന്ന് പുറത്തെടുത്ത് ചെക്ക് ചെയ്ത് ഓണാക്കി നോക്കാം എങ്ങനെയുണ്ടെന്ന്. റണ്ണിങ് ഒക്കെ സ്മൂത്ത് ആണോ എന്നൊക്കെ നമുക്കൊന്ന് നോക്കാം. ഇതിൻ്റെ ഓൺ ഓഫ് സ്വിച്ച് ബാക്ക് സൈഡ് ആയതുകൊണ്ട് നമുക്ക് സേഫ്റ്റിയിൽ 100% ഗ്യാരണ്ടിയാണ്. അതുപോലെ ഇതിൻ്റെ ഭാരം എന്ന് പറയുന്നത് ഏകദേശം 1.5 കിലോഗ്രാമോളം വെയിറ്റ് വരും. അതുപോലെ ഈ മെഷീൻ്റെ വാട്ട്സ് 715 ആണ്. പിന്നീട് വേറൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഫ്രണ്ട് ബെയറിംഗ് കേസിൻ്റെ 2 വശങ്ങളിലായിട്ട് 2 ഹോളുകൾ വരുന്നുണ്ട്. ഇത് ഇതിൻ്റെ ഗിയറിനുള്ളിലേക്ക് ചെറിയ ലൂബ്രിക്കേഷൻ കൊടുക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് ഈ 2 ഹോളുകൾ. പിന്നീട് ഇതിൻ്റെ RPM നോ ലോഡ് സ്പീഡിൽ 12,000 RPM ആണ് കമ്പനി പറയുന്നത്. ഇനി വയർ ടാഗ് അഴിച്ച് നമുക്ക് മെഷീൻ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇലക്ട്രീഷ്യന്മാർ ഉപയോഗിക്കുന്ന ഗ്രൈൻഡറുകൾക്കാണ് ഏറ്റവും കൂടുതൽ കംപ്ലൈൻറ്റ് വരുന്നത്. അവർക്ക് ഏറ്റവും ഉപകാരപ്രദമായ ഒരു ഗ്രൈൻഡറാണ്, കംപ്ലൈൻറ്റുകൾ കുറഞ്ഞൊരു ഗ്രൈൻഡറാണിത്. അങ്ങനെ ചെയ്ത വീഡിയോ ആണ്. ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു.